സൗണ്ട് ഓഫ് ലൈഫിൻ്റെ കഥേമാമ സെഗ്മെൻറ്റിൽ എഴുതി തുടങ്ങുന്ന തുടക്കക്കാരെയാണ് ആദ്യം പരിഗണിച്ചിരുന്നത്. എന്നാൽ പ്രശസ്തരായ പല എഴുത്തുകാരും സൗണ്ട് ഓഫ് ലൈഫിൻ്റെ കഥേമാമ സെഗ്മെൻറ്റ് കണ്ട് ഞങ്ങളെ അഭിപ്രായം അറിയിക്കുകയുണ്ടായി. തൃശ്ശൂരിലെ പ്രശസ്തനായ എഴുത്തുകാരൻ അശോകൻ ചെരുവിൽ അദ്ദേഹത്തിൻ്റെ കഥ ചിത്രീകരിക്കുവാൻ അനുവാദം തരികയും ചെയ്തു. തൃശ്ശൂരിൻ്റെ ഭംഗി ആവോളം ആവാഹിച്ചെഴുതിയ പൂങ്കുന്നം എന്ന കഥയാണ് ഇന്ന് കഥേമാമ സെഗ്മെൻറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഗുരുവായൂരിലേക്കുള്ള യാത്രാമധ്യേ ശിവസ്വാമിയും കുടുംബവും തൃശ്ശൂരിലെത്തി. അവരെയും കൊണ്ടുവന്ന മയിൽവാഹനം ബസ് വടക്കേച്ചിറയ്ക്കടുത്തുള്ള പൂവരശിന് കീഴേ നിന്ന് അല്പനേരം മുരണ്ടു. എഞ്ചിൻ ഓഫ് ചെയ്ത് ഡ്രൈവർ ചാടിയിറങ്ങി. ഡ്രൈവറും കണ്ടക്ടറും ഉപ്പ് ചേർത്ത സോഡ കഴിക്കാനായി മാടക്കടയിലേക്ക് കയറി. സന്ധ്യ തുടങ്ങിയിരുന്നു. എല്ലാ യാത്രക്കാരും ഇറങ്ങി. ശിവസ്വാമിയും കുടുംബവും ഇറങ്ങിയില്ല. ശിവസ്വാമിയും ഭാര്യ മുത്തുലക്ഷ്മിയും, മക്കൾ കാവേരിയും ചിന്നാനും. ചിന്നാൻ ഉറക്കമായിരുന്നു. തൻ്റെ കൗതുകം കലർന്ന കണ്ണുകൊണ്ട് കാവേരി എല്ലാം നോക്കിക്കണ്ടു. അവളായിരുന്നു മൂത്തത്. രണ്ടായി പിന്നിയിട്ട മുടിയിൽ അവൾ പൂ ചൂടിയിരുന്നു. സ്റ്റാൻഡിലെത്തും മുൻപ് ബസ് തൃശ്ശൂർ പട്ടണം കറങ്ങി. ദീപങ്ങളാൽ അലങ്കരിക്കപ്പെട്ടു തുടങ്ങിയ പട്ടണം ശിവസ്വാമിയെയും കാവേരിയെയും വിസ്മയിപ്പിച്ചു. ശിവസ്വാമിയെ ഒരു ഭ്രമം പിടികൂടി. കണ്ടക്ടർ ടിക്കറ്റ് മുറിച്ചത് തൃശ്ശൂർക്കാണെന്ന് ഓർമ്മയുണ്ടായിരുന്നിട്ടും അയാൾ കരുതി ഇത് ഗുരുവായൂരായിരിക്കും. കൂറ്റൻ എടുപ്പുകൾ, വാഹനങ്ങളുടെ ഇരമ്പം, ആളുകളുടെ നിലയ്ക്കാത്ത പ്രവാഹം. തങ്കവേല് പറഞ്ഞതുപോലെയായിരുന്നു എല്ലാം. വിചാരിച്ചതിനു മുൻപേ എത്തേണ്ടിടം എത്തിയെന്ന് കണ്ട് ശിവസ്വാമി സന്തോഷിച്ചു. അപ്പാ ഇറങ്ങില്ല. കാവേരി തൊട്ടു വിളിച്ചപ്പോൾ ശിവസ്വാമി തൻ്റെ ആനന്ദ ലോകത്തു നിന്ന് ഞെട്ടിയുണർന്നു. കാവേരിയുടെ കൈപിടിച്ച് അയാൾ ബസ്സിൽ നിന്നും ഇറങ്ങി. ചിന്നാനെ തോളിലിട്ട് മുത്തുലക്ഷ്മി പിറകെ ഇറങ്ങി. പൂവരശുമരം പൂത്ത് നിറയെ കൊഴിഞ്ഞിരിക്കുന്നു. ബസ്സിന് ചുറ്റും പൂക്കൾ ചോര പോലെ കിടക്കുന്നു. അതുകണ്ട് കാവേരിക്ക് ആഹ്ലാദം ഒതുക്കാനായില്ല. അവർ നടന്നു. ചിന്നാനെ ഉണർത്താനുള്ള ശ്രമത്തിലായിരുന്നു മുത്തുലക്ഷ്മി. ഉറങ്ങുന്ന ചിന്നാനെ തോളിലിട്ട് നടക്കാനുള്ള കരുത്ത് മുത്തുലക്ഷ്മിക്കില്ല. ഉണർന്നാൽ അവൻ മെല്ലെ നടന്നുകൊള്ളും. യാത്രയുടെ പകുതിയോളവും ചിന്നാൻ കാഴ്ചകൾ കണ്ട് മതിക്കുകയായിരുന്നു. ഗോവിന്ദാപുരത്തു നിന്ന് ബസ് മാറിക്കയറിയ ശേഷം പിന്നെ അധികം കഴിഞ്ഞില്ല. ക്ഷീണം കൊണ്ട് ചിന്നാൻ ഉറങ്ങാൻ തുടങ്ങി. ഉച്ചയ്ക്ക് അവൻ ഒന്നും കഴിച്ചതല്ല. കാവേരി വിളിച്ചു. എന്തൊരു ചിന്ന, ഡേ പാര്, അഴകാന കാഴ്ചകൾ. തൃശ്ശൂരിൽ പൂമരങ്ങൾ ഭ്രാന്ത് പിടിച്ച് പൂത്തുലയുന്ന കാലമായിരുന്നു. സന്ധ്യയും നേർത്ത നിലാവും ചേർന്ന് പട്ടണത്തെ മെല്ലെ പൊതിഞ്ഞു. മൂകഗംഭീരമായി സൗധങ്ങൾ ഉയർന്നു നിന്നു. അകലെ ചക്രവാളത്തിൽ ബാക്കിയായ നീലിമയുടെ പശ്ചാത്തലത്തിൽ വടക്കുംനാഥന്റെ ഗോപുരം ചിത്രം പോലെ കാണപ്പെട്ടു. കോയിൽ തെരിയത്. ആ കാഴ്ച നോക്കി അന്തം വിട്ട് ശിവസ്വാമി നിന്നു. ശിവസ്വാമി ആ സമയത്ത് തൻ്റെ ഒട്ടും ചന്തമല്ലാത്ത വാ തുറന്നു പിടിച്ചിരുന്നു. വായുടെ കോണിലൂടെ തുപ്പലൊലിക്കാൻ തുടങ്ങി. അടേങ്കപ്പാ, എന്ന അട്ടഹാസമാ இருக்குது. ഭർത്താവിനെ അനുകരിച്ച് മുത്തുലക്ഷ്മിയും ഗോപുരത്തെ നോക്കി ആശ്ചര്യം പൂണ്ടു നിന്നു. ഗുരുവായൂർ കോയില്? ചോദ്യം ശിവസ്വാമി ഗൗരവത്തിൽ ഉൾക്കൊണ്ടു. അങ്ങനെയാവാൻ ധാരാളം സാധ്യതയുണ്ട്. എല്ലാം തങ്കവേലു പറഞ്ഞ മാതിരി. എന്തൊരുയരം, എന്തൊരു ചൈതന്യം! ആ വഴി കടന്നുപോയ ഒരാളെ തടഞ്ഞു നിർത്തി ശിവസ്വാമി ചോദിച്ചു. അണ്ണാ, ആങ്ക തെരിയത് ഗുരുവായൂർ കോയിൽ താനാ? ആഗതൻ നിന്നു. ശിവസ്വാമിയെ നല്ലവണ്ണം ഒന്ന് നോക്കിയ ശേഷം അയാൾ പറഞ്ഞു. അത് വടക്കുന്നാഥൻ, സാക്ഷാൽ ശിവൻ. ഇത് തൃശ്ശൂരാണ്.
ഗുരുവായൂർ എവിടെ കിടക്കണ്? ഇതെവിടെ നിന്ന് വരണി പറ്റ? അയാൾ നടന്നു മറഞ്ഞു. ശിവസ്വാമിക്ക് കാര്യമായൊന്നും പിടികിട്ടിയില്ല. ആ കാണുന്നത് ഗുരുവായൂർ ക്ഷേത്രമാവില്ലെന്ന് അയാൾ കരുതി. കാവേരിയും അങ്ങനെ മനസ്സിലാക്കിയിരിക്കും. അവർ നടന്നു. മുത്തുലക്ഷ്മിക്ക് മനസ്സിലാവാനോ മനസ്സിലാവാതിരിക്കാനോ കാര്യങ്ങളൊന്നുമില്ല. അവൾക്ക് വേണ്ടി കാര്യങ്ങൾ മനസ്സിലാക്കാൻ അവളുടെ ഭർത്താവ് പോതനൂര് കാതുകാച്ചിയിൽ കന്നച്ചാമി ശിവസ്വാമിയുണ്ട്, ഉടലോടെയുണ്ട്. ചിന്താഭാരമില്ലാതെ അവൾ ചിന്നാനെയും ചുമന്നു നടന്നു. കാതുകാച്ചിയിൽ കന്നച്ചാമി ശിവസ്വാമി കോയമ്പത്തൂർ നഗരത്തിന് 6 മൈൽ അകലെ രാമമുതലിയാരുടെ കരിമ്പ് തോട്ടത്തിൽ പണിയെടുക്കുകയായിരുന്നു. മുത്തുലക്ഷ്മിയും ചിലപ്പോഴൊക്കെ കാവേരിയും അവിടെ ചെന്ന് പണിയെടുക്കും. ചിന്നാന് കരിമ്പ് തോട്ടത്തിൽ ഒളിച്ചു കളിക്കാനാണിഷ്ടം. അവനൊരു മണ്ടശിരോമണിയാണ്. കരിമ്പിന് മധുരമാണെന്ന വിവരം പോലും അവനറിയില്ല. കാവേരിക്കറിയാം മൂത്ത കരിമ്പിൻ്റെ നീരിന് നല്ല മധുരമുണ്ടായിരിക്കുമെന്ന്. അവൾ മിടുക്കിയാണ്. മധുക്കരയിലെ ചിന്നപ്പള്ളിയിൽ അവൾ 2 വരെ പഠിച്ചു. പാഠം 5. கரிம்பு. நமக்கு பயன் தரும் பயிர் வகைகள் பல உண்டு. அவைகளுள் ஒன்று கரிம்பு. கரிம்பின் சாறிலிருந்து நமக்கு தினமும் தேவைப்படும் சர்க்கரை തയ്യാറിക്കപ്പെടുகிறது. 1-ാം വട്ടം ശിവസ്വാമി കോയമ്പത്തൂരിലെ സർക്കാർ ആശുപത്രിയിൽ കിടന്നപ്പോൾ കാവേരി സ്കൂൾ പഠിപ്പ് നിർത്തി. ചിന്നാനെ നോക്കണം. ചിന്നാനെ നന്നായി തന്നെ നോക്കാൻ അവൾ നിശ്ചയിച്ചു. അവൻ വേഗം വലുതാവണം. അവന് കാര്യഗൗരവമുണ്ടാകണം. മുഖത്ത് മീശ വയ്ക്കണം. അപ്പോൾ അവൻ തോട്ടത്തിൽ കളിച്ചു നടക്കുകയില്ല. ചിന്നാൻ സ്വാമി നല്ല പണിക്കാരനാണെന്ന് ആളുകൾ പറയും. മുത്തുലക്ഷ്മിയുടെ തോളിൽ ചിന്നാൻ തളർന്നു കിടന്നു. അവനെ ഉണർത്താനുള്ള അവളുടെ ഉപായമൊന്നും ഫലിച്ചില്ല. കണ്ണേ ചിന്ന, ഏന്തരടാ വണ്ടി പോണതേ പാത്തിയാ? അടടാ നീല വണ്ടി. ശിവസ്വാമി ചിന്നാനെ വിളിച്ചു നോക്കി. കാവേരി ഒരു പൂവെടുത്ത് അവന് നേരെ കാണിച്ചു. അവന്റെ മൂക്കിൽ വെച്ച് വാസനിപ്പിക്കാൻ ശ്രമിച്ചു. എഴുന്നേൽക്കണ്ണാ. സന്ധ്യയുടെ ആവരണത്തിന് കട്ടികൂടി. നാനാതരം വർണ്ണവിളക്കുകൾ കൂടുതൽ തെളിഞ്ഞു കാണപ്പെട്ടു. ശിവസ്വാമിയും മുത്തുലക്ഷ്മിയും മകളും നിരത്തോരത്തുകൂടെ ഏന്തി വലിഞ്ഞു നടന്നു. ചിന്നാനെ കൈമാറി ചുമക്കണമെന്ന് ശിവസ്വാമിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അയാൾക്കതിനൊട്ടും വയ്യായിരുന്നു. തിരക്കിന്റെ മഹാവനത്തിൽ എവിടെയെങ്കിലും ഗുരുവായൂർ ക്ഷേത്രം ഒളിഞ്ഞു കിടപ്പുണ്ടാവുമെന്ന് ശിവസ്വാമി വിചാരിച്ചു. പൊടുന്നനെ അത് തങ്ങൾക്ക് മുന്നിൽ തെളിഞ്ഞു കാണപ്പെടും. ഭഗവാൻ കൃഷ്ണന്റെ മായാവിലാസങ്ങൾ. തങ്കവേലുമാണ് പറഞ്ഞത്. അവൻ ചാവക്കാട്ടെ ഒരു ഹോട്ടലിൽ സപ്ലയർ ആയിരുന്നു. അതിസാരം പിടിപ്പെട്ട അവശനായപ്പോൾ മുതലാളി അവനെ പിരിച്ചുവിട്ടു. അവൻ വന്ന് വിവരിച്ചു. ഗുരുവായൂരിൽ ചെല്ലുകയേ വേണ്ടൂ. ദൈവസന്നിധിയാണ്. ശാപ്പാടിന് നിവേദിച്ചോറ് സൗജന്യമാണ്. கோயில் சாப்பாடு பிரமாதம்னா. சோறு பார்த்தா பூ மாதிரி இருக்குது. குழம்பு நிறைய வகையில் இருக்கு. சாம்பார், கூட்டு, அப்புறம் 2 வகை பொரியல், ஊர்க்காய், அப்பளம், அது இது வயிறு சரினா எவ்வளவு வேணா சாப்பிடலாம். കുളിക്കാൻ വിസ്തൃതമായ കുളം, സമ്പന്നരായ ഭക്തർ വിതരണം ചെയ്യാറുള്ള പണം, എണ്ണ, തുണി, പലഹാരം, തന്നേൽപ്പിച്ചു പോകുന്ന വഴിപാട് ചീട്ടുപ്രകാരമുള്ള നെയ്പായസം, അപ്പം, അട, നെയ്യ്. எப்படியோ போயிட்ட போதும், மீதி கடவுள் பார்த்துக்குவார். ഉമ്മറത്തിണ്ണയിലിരുന്നുള്ള തങ്കവേലുവിന്റെ വിവരണം കേട്ട് ശിവസ്വാമിയുടെ മനസ്സ് സന്തോഷം കൊണ്ടു വിങ്ങി. ഭർത്താവിന്റെ മുഖം വികസിക്കുന്നത് കണ്ടുണ്ടായ ആഹ്ലാദത്താൽ മുത്തുലക്ഷ്മി ചിന്നാനയെടുത്തുയർത്തി. അവന്റെ മുഖത്ത് ഉമ്മ വച്ചു. കണ്ണേ, ഉനക്ക് ഗുരുവായൂർ കോയിലേക്ക് പോകണമാ? നിമിഷം തോറും തന്റെ തോളിൽ കിടന്ന് ചിന്നാന ഭാരം വർദ്ധിക്കുന്നതായി മുത്തുലക്ഷ്മിക്ക് തോന്നി. അവൾ വല്ലാതെ തളർന്നിരുന്നു. പുലർച്ചയ്ക്ക് മുൻപേ യാത്ര ആരംഭിച്ചതുകൊണ്ട് അവൾ ഒന്നും കഴിച്ചിരുന്നില്ല. ചിന്നാനും ഒന്നും കഴിക്കാൻ കഴിഞ്ഞില്ല. തലേന്ന് ചിന്നാനും കാവേരിക്കുമായി അവൾ കൂവരക കൊണ്ട് അപ്പമുണ്ടാക്കിയതാണ്. ഗുരുവായൂരിലേക്കുള്ള യാത്രയുടെ ഉത്സാഹം കൊണ്ട് ചിന്നാൻ അത് കഴിക്കാൻ കൂട്ടാക്കിയില്ല. എന്തെങ്കിലും കഴിക്കാൻ കൊടുത്താൽ ചിന്നാൻ ഉണരുമെന്ന് ശിവസ്വാമി വിചാരിച്ചു. അയാൾ അവരെയും കൊണ്ട്
അടുത്തു കണ്ട ഹോട്ടലിലേക്ക് കയറി ബെഞ്ചുകളിലിരുന്നു. പൂങ്കുന്നത്തെ ദാമോദരൻ നായരുടെ ശ്രീവിലാസം ഹോട്ടൽ ആൻഡ് കാപ്പി ക്ലബ്ബായിരുന്നു അത്. ദാമോദരൻ നായർ കടയടയ്ക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ചൂലുകൊണ്ട് അയാൾ നിലം തൂത്തുവാരി. ശിവസ്വാമി ചോദിച്ചു, சாமி சாப்பாടத்துக்கு ഏതാച്ചും കിടക്കുമാ? ദാമോദരൻ നായർ നിവർന്നു നിന്നു. രാത്രി ഇപ്പോൾ ഊണുണ്ടാക്കാറില്ല. ഉണ്ടാക്കിയാലും ചെലവില്ല. ഉച്ചയ്ക്ക് ഊണുണ്ടാവും. മീൻപൊരിയും ബീഫും ഏതെങ്കിലും ഒരു ഐറ്റം സ്പെഷ്യൽ ഉണ്ടാവും. സാപ്പാട് തവർ വേറെ ഏതാവത്? ഇപ്പം ഞങ്ങൾ കട അടച്ചു. ഇനി കച്ചവടം ശരിയല്ലല്ലോ. നിരാശനായി ശിവസ്വാമി എഴുന്നേറ്റു. കാവേരിയും ഒപ്പം എഴുന്നേറ്റും. പുറത്തു കടക്കും മുൻപേ ദാമോദരൻ നായർ വിളിച്ചു, വാ അണ്ണാച്ചി, കുട്ടികൾക്ക് എന്തെങ്കിലും കൊടുക്കുക. അവറ്റ വല്ലാണ്ട് അയക്കണോ. കച്ചവടമില്ലാന്ന് വെച്ചാൽ കാശിന് കൊടുക്കില്ലാന്നേ ഉള്ളൂ. കാശില്ലാണ്ട് കൊടുക്കാലോ. മുറിച്ചെടുത്ത ബ്രെഡും പാൽവെള്ളവും മേശപ്പുറത്ത് നിരത്തപ്പെട്ടു. ചിന്നാനെ ഉണർത്തി അത് കഴിപ്പിക്കാൻ അവൻ്റെ അപ്പനും അമ്മയും ആവതും ശ്രമിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും ചായ്ക്കുമ്പോൾ വാടിക്കുഴഞ്ഞതല്ലാതെ ചിന്നാൻ ഉണർന്നില്ല. മുത്തുലക്ഷ്മി ശിവസ്വാമിയെ നോക്കി. ഓൻ്റെ കള്ളുറക്കാത് നേരത്രല്ലേ ആയുള്ളൂ. കാവേരിയും ബ്രെഡ് വേണ്ടെന്ന് വെച്ചു. ചിന്നാൻ ഉണർന്നാൽ കൊടുക്കാനായി ബ്രെഡ് പൊതിഞ്ഞ് സഞ്ചിയിൽ വെച്ചു. ദാമോദരൻ നായരെ പലവട്ടം കൂപ്പി വണങ്ങിയിട്ടും ശിവസ്വാമിക്ക് തൃപ്തിയായില്ല. അവസാന വട്ടം താണു നിവരുമ്പോൾ ശിവസ്വാമിയുടെ കണ്ണുകൾ നിറഞ്ഞു കലങ്ങിയിരുന്നു. അതുകൊണ്ട് മുത്തുലക്ഷ്മി ചേലയുടെ കോന്തല കൊണ്ട് സ്വന്തം കണ്ണ് തുടച്ചു. അവർ നടന്നു. പൂങ്കുന്നം റെയിൽവേ ക്രോസിനടുത്തെത്തിയപ്പോൾ ശിവസ്വാമി ഒരു നിമിഷം പകച്ചു നിന്നു. അന്നേരം മുത്തുലക്ഷ്മി മുൻപേ നടന്നു. റെയിൽവേ ക്രോസ് കടന്ന് റെയിലിലൂടെ അവർ വടക്കോട്ട് നടന്നു. നല്ല നിലാവുണ്ടായിരുന്നു. നിലാവിൽ പാളങ്ങൾ മിനുങ്ങി. ചിന്നാനെ ചുമന്നു നടന്ന് മുത്തുലക്ഷ്മി തളർന്നു. അവൾ കിതയ്ക്കാൻ തുടങ്ങി. കിതച്ചുകൊണ്ട് അവൾ പറഞ്ഞു, മുടിയാതണ്ണാ, ഉക്കാറണം. അവർ ഇരുന്നു. റെയിൽവേ ലൈനിനരുകിൽ നിന്നിരുന്ന ഒരു പൂമരം പാളത്തിലേക്ക് ഓരോ ചുവന്ന പൂ വീഴ്ത്തിക്കൊണ്ടിരുന്നു. ഇരുമ്പ് പാളങ്ങളുടെ തണുപ്പ് മുത്തുലക്ഷ്മിയെ ആശ്വസിപ്പിച്ചു. അവളുടെ മടിയിൽ ചിന്നാൻ വാടിക്കിടന്നു. രാത്രി നിശബ്ദമാവാൻ തുടങ്ങി. നഗരത്തിൻ്റെ ഇരമ്പം കുറഞ്ഞു വന്നു. കരിമ്പ് തോട്ടങ്ങളിൽ ചുറ്റിക്കറങ്ങി ചുരം കടന്നുവന്ന മധുരഭരിതമായ കാറ്റ് മുത്തുലക്ഷ്മിയെ തൊട്ടുവിളിച്ചു. സൂര്യകാന്തി പാടങ്ങൾ ഉഴുതൊരുങ്ങുകയാണ്. പുളിമരത്തിന് കീഴെയുള്ള അവരുടെ കൂരയിൽ ചിന്നാൻ്റെ ഒരു പമ്പരം മറന്നുവെച്ചത് അവർ ഓർത്തു. കാറ്റിൽ ഇരുട്ടിന് മുഖാമുഖം അവർ ഇരുന്നു. പിന്നെ എപ്പോഴോ അപ്പൻ്റെ മടിയിൽ കിടന്ന് കാവേരി ഉറങ്ങി. പാതി ഉറക്കത്തിൽ അമ്മയുടെ തേങ്ങലുകളും അപ്പൻ്റെ പേച്ചും അവൾ കേട്ടിരുന്നു. ഗാഢമായ നിദ്രയിൽ കാവേരി മൃദുവായി മന്ദഹസിച്ചു. പൂങ്കുന്നത്തെക്കുറിച്ച് പിറ്റേന്ന് പത്രങ്ങൾ എഴുതി. റെയിൽവേ ഭൂപടത്തിൽ പൂങ്കുന്നത്തിൻ്റെ സ്ഥാനം കുറഞ്ഞു വരികയാണോ? മേൽപ്പാലം അടുത്തെങ്ങാനും ഉണ്ടാവുമോ എന്ന് സംശയമാണ്. നിർദ്ദിഷ്ട ഗുരുവായൂർ ലൈൻ വരുമ്പോൾ പൂങ്കുന്നം ഒരു ജംഗ്ഷനായി മാറേണ്ടതാണ്. ഇപ്പോൾ മനുഷ്യർ ആത്മഹത്യയ്ക്ക് തിരഞ്ഞെടുക്കുന്ന വടക്കുവശത്തെ വിജനമായ സ്ഥലം മണ്ണിട്ടു നികത്തി എന്തുകൊണ്ട് സ്റ്റേഷൻ വികസിപ്പിച്ചുകൂടാ? പൂങ്കുന്നത്തെക്കുറിച്ച് എഴുതവേ ലേഖകർ ആവേശഭരിതരായി. നിയമബിരുദം നേടിയ അച്യുതമേനോൻ പൂങ്കുന്നത്ത് തീവണ്ടിയിറങ്ങി. തമിഴ് ബ്രാഹ്മണർ നിത്യേന മദിരാശിക്ക് യാത്ര ചെയ്തു. അഗ്രഹാരങ്ങളിൽ അരിപ്പൊടി കൊണ്ട് കോലമണിയുമ്പോൾ ഓട്ടുവളകൾ കിലുങ്ങി. ഇളം മഞ്ഞണിഞ്ഞ പുലർവേളയിൽ ചൂടുള്ള ചായയ്ക്കൊപ്പം തൃശൂർക്കാർ പത്രം വായിച്ചു. പൂമരങ്ങളുടെ ചുവട്ടിൽ പൂക്കൾ ചോര പോലെ കൂടിക്കിടക്കുന്നു.
ഒരു കഥയുടെ പ്രാഥമിക ധർമ്മം എന്താണ്? നമ്മൾ സ്ഥിരമായി കേൾക്കുന്ന രീതിയിൽ വായനക്കാരനുമായി സംവേദിക്കുകയും വായനക്കാരനിൽ ഒരു അനുഭൂതി സൃഷ്ടിക്കുകയും ചെയ്യുക. അങ്ങനെയാണെങ്കിൽ മലയാളത്തിലെ ഒട്ടുമിക്ക എഴുത്തുകാരും ആ തലത്തിൽ വിജയിച്ചവരാണ്. അമൂർത്ത തലങ്ങളിൽ സാഹിത്യാനുഭൂതികൾ വിരിയിച്ച കഥ. എന്നാൽ ചുറ്റുമുള്ള സാമൂഹ്യ ബന്ധങ്ങളുമായി ഇഴപിരിയുകയും ബന്ധപ്പെടുകയും ചെയ്ത് ആശയതലത്തിൽ വിജയിക്കുകയും ഒരു പ്രവചന സ്വഭാവത്തോടെ ആസുരമായ ഭാവി വരച്ചു കാണിക്കുകയും ചെയ്യുന്ന തലത്തിലേക്ക് സഞ്ചരിക്കാൻ കഴിയുമ്പോൾ അത് മൂർത്ത സ്വഭാവം കൈവരിക്കുന്നു. ഓർക്കുക, ചരിത്രത്തെ തൊട്ടറിഞ്ഞ എഴുത്തുകാർക്ക് മാത്രം സാധിക്കുന്ന പ്രവചന സ്വഭാവം. ഇന്ന് അതിഥി തൊഴിലാളി പാലായനങ്ങളെക്കുറിച്ച് വരച്ചു കാണിക്കാൻ കഴിഞ്ഞ നല്ല കഥ എന്ന നിലയ്ക്കാണ് അശോകൻ ചെരുവിലിൻ്റെ ആദ്യകാല കഥയായ പൂങ്കുന്നം പ്രസക്തമാകുന്നത്. ഒപ്പം ഭാഷയുടെ കൈവഴക്കവും കഥയെ ആസ്വാദതലത്തിൽ മികച്ച കഥയായി വിലയിരുത്താം. വായിക്കാൻ അനുമതി ഹൃദയപൂർവ്വം അനുവദിച്ച അശോകൻ ചെരുവിലിനോട് സ്നേഹം, ആദരം. അശോകൻ ചെരുവിലിൻ്റെ പൂങ്കുന്നം എന്ന കഥ ഇഷ്ടപ്പെട്ടുവല്ലോ? അഭിപ്രായങ്ങൾ അറിയിക്കുക. കൂടെ നിങ്ങളുടെ സൃഷ്ടികൾ ഞങ്ങൾക്ക് അയച്ചു തരിക.